ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് മുതൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്ന ഗൈസ്. ഞാൻ കുറേ നാൾ മുമ്പ് കൊറോണയുടെ സമയത്ത് 2018 യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചതായിരുന്നു ഗൈസ്. അപ്പോൾ പക്ഷേ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റിയില്ല. കാരണം എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൊച്ചു വരെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുവാണ് ഗൈസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ മാത്രം എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്. സോ ഞാൻ കരുതി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന്. സോ 2025 ലാസ്റ്റിൽ ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു പുതിയ കാര്യമാണ് ഗൈസ് ഇത്. എല്ലാവരും എൻ്റെ ചാനൽ കാണണം. നിങ്ങൾക്ക് സ്കിൻ കെയർ, ഹെയർ കെയർ, നെയിൽ കെയർ, ബോഡി കെയർ, പിന്നെ വേറെ ഫിറ്റ്നസ് കെയർ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കാം. ഞാൻ ഡെർമറ്റോളജി പഠിച്ചില്ലെങ്കിൽ ഞാൻ ചെറിയൊരു ഡെർമറ്റോളജിസ്റ്റാണ്. കുറേ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്. സോ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാം. അതുപോലെ തന്നെ ഞാൻ പണ്ടത്തെ വലിയ ജിംനാസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ജിമ്മിലൊക്കെ പോയിട്ട് നല്ല എക്സ്പീരിയൻസ് ആണ് ഗൈസ്. സോ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പറയാം ഗൈസ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് എൻ്റെ ചാനലിൽ ഒരു കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ എല്ലാത്തിനുള്ള റിപ്ലൈ ഒക്കെ തരുന്നതായിരിക്കും ഗൈസ്. ഞാൻ വലിയ സെലിബ്രിറ്റി ഒന്നും എല്ലായിടത്തും കൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ സംസാരിക്കാൻ പറ്റും. ഒത്തിരി ഉപദേശങ്ങളൊക്കെ തരുന്ന ഒരാളാണ്. സോ എനിക്ക് എത്രയൊക്കെ പറയാനുള്ളൂ ഗൈസ്. സോ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഒക്കെ അടിച്ച് പൊട്ടിക്കണം ഗൈസ്. ഓക്കെ, ടാറ്റാ.